ഹായ് മച്ചാമാരെ, സ്കിൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിനക്ക് എല്ലാ സാധനം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബക്കറ്റ് ചിക്കനാണ്. ഇന്നെല്ലാം ട്രെൻഡായിരിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതെന്ന് വെച്ചാൽ മെയിനായിട്ട് ടിക്ടോക്ക്, യൂട്യൂബ് അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് പുതിയൊരു എനിക്ക് സഹായത്തിനായി പുതിയൊരു കൂട്ടുകാരനെ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, എൻ്റെ പേര് ജോയൽ. അപ്പോൾ നേരത്തെ അനന്ത് പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബക്കറ്റ് ചിക്കനാണ്. ഇപ്പോൾ ടിക്ടോക്കിലൊക്കെ വൈറലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചേരുവകളിലേക്കൊന്ന് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സവാള, ഒരു നാരങ്ങ, ഒരു മുട്ട, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് രണ്ട് പച്ചമുളകാണ് ഇതിൽ ആദ്യത്തെ കൂട്ടെന്ന് പറയുമ്പം. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതാണ് മല്ലിപ്പൊടിയും മറ്റമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ 2 സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏറ്റവും ആവശ്യമായ സാധനമാണ് നമ്മുടെ ചിക്കൻ. അത് ഞങ്ങൾ കഴുകി സെറ്റാക്കി വെച്ചേക്കുകയാണ്. നമ്മൾ ഈ ഫസ്റ്റ് കൂട്ടൊന്ന് അരയ്ക്കാൻ പോവുകയാണ് മിക്സിയിലിട്ട്. അതിലെടുത്തിരിക്കുന്നത് എന്തൊക്കെയെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും വറ്റൽമുളകുമാണ്. നമ്മൾ അടുത്ത കൂട്ടായ തക്കാളി, സവാള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇട്ടൊന്ന് അരയ്ക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ ഒരു വെട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമായിരിക്കും ഇപ്പം. ഇനി നമുക്ക് അടുത്ത ആ ചേരുവകളെല്ലാം ഒന്ന് ഒന്നാക്കാം. നമ്മൾ ആദ്യമേ അരച്ച കൂട്ടാണ് ഇടുന്നത് ഇതിനകത്തോട്ട്. ഇനി നമ്മളിടുന്ന കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടുന്നത്, മഞ്ഞപ്പൊടി. ഇനി അടുത്തതായി നമ്മൾ മുളക് പൊടി ഇടാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച തൈര് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, നമ്മളിനി അടുത്തതായിട്ട് ഈ അരമുറി നാരങ്ങ എടുത്ത് നല്ലോണം ഇതിനകത്തൊന്ന് പിരിയണം. നല്ല മൊത്തത്തിൽ അങ്ങ് പിരിയണം. മുട്ട പൊടി. നമുക്ക് ഇത് ഈ കൂട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഈ അരപ്പ് നമ്മൾ ഈ ചിക്കനിലോട്ട് അപ്ലൈ ചെയ്യുക എല്ലാം കൂടെ. അപ്പോൾ ഈ മസാലയെല്ലാം നമ്മൾ ഈ ചിക്കന് പൂർണ്ണമായിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമ്മളിത് വെക്കണം. അതിൻ്റെ മസാലയെല്ലാം ഇതിനകത്ത് പിടിക്കാനായിട്ടാണ്. ഇതിൻ്റെ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റൂ. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മസാലയെല്ലാം അതിനകത്ത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഈ ചിക്കൻ അങ്ങോട്ട് നിങ്ങൾ എടുത്തിട്ട് ഇവിടെ ഞാൻ കാണിച്ച പോലെ 2 വാഴയില വെക്കുക. അതിന് മുമ്പ് ഒരു കമ്പടിക്കേണ്ടതാണ്. കമ്പടിച്ചിട്ട് 2 വാഴയില വെച്ചിട്ട് അതിനകത്ത് ഈ കമ്പിനകത്തോട്ടാണ് ചിക്കൻ കുത്തി ഇറക്കേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ ഇവിടെ ഈ കമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കാൽ നമ്മളൊന്ന് കെട്ടിയിടുകയാണ്. അത് നല്ലോണം ഒന്ന് ഇരിക്കാൻ വേണ്ടിയാണ് കെട്ടിയിടുന്നത്. നിങ്ങൾ വാഴവെള്ളം വെച്ച് കെട്ടിയാൽ നല്ലതായിരിക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായി നോക്കേണ്ടത് ഒരു പാട്ടയാണ്, അഥവാ കന്നാസ് എന്ന് പറയും. ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇതുകൊണ്ട് മൂടണം. അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ നിങ്ങളൊരു അലൂമിനിയം ബക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ പാട്ട വെച്ച് ചിക്കൻ അങ്ങ് മൂടാവുന്നതാണ്. ഒരു ബലത്തിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒരു കല്ലിൻ്റെ അങ്ങ് വെക്കാം.
നമ്മൾ ഇന്ന് ഒരു പൊത്താനിട്ടിട്ട് നേരെ അങ്ങ് തീയിട്ട് ഇതിനെ വേവിച്ചെടുക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പോവാം ഗൈസ്. ഓരോ ചുള്ളി എടുത്ത് ഇങ്ങനെ നമുക്ക് അടുക്കി വെക്കേണ്ടതാണ്. ചുറ്റിനും വെക്കണം, എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതിനെ വേവിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. വെച്ചുകൊണ്ടിരിക്കുന്നത് ഫുള്ള് വിറക് വെച്ചിട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ്. അപ്പം ഗൈസ് നമുക്കിത് കത്തിക്കാൻ പോവുകയാണ്. ഇത് കത്തി തുടങ്ങിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ ഫുള്ളങ്ങ് കത്തുകയാണ്. One, two, three, come on! അപ്പോൾ ഗൈസ് നമ്മളിത് കത്തിച്ചടഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 8-10 മിനിറ്റ് ഇത് കത്തിച്ചടഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല ഉണ്ടോ ഇല്ലയോ എന്ന്. നമുക്കതൊന്ന് തുറന്ന് നോക്കണം. ഇനി ഇച്ചിരി ഒന്ന് തണുത്തിട്ട് നമുക്കൊന്ന് എടുക്കാം, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മളിത് വെന്തെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ ഗൈസ് അത് വെന്തിരിക്കുന്ന ഒരു വിധം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എടുത്തു വെക്കാൻ കൂടാ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ടൊന്ന് എടുത്തു വെക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഒരുവിധം ആയിട്ടുണ്ട്, എന്നാലും ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറുതായിട്ട് തൊട്ട് നോക്കുക. ഇങ്ങനെ എടുത്തു നോക്കട്ടെ. കുഴപ്പമില്ല, കൊള്ളാം. അടിപൊളി സാധനമാണിത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ്. അപ്പോൾ ഗൈസ് ഇത് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ ഒരു ഗുഡ് ബൈ. 1, 2, 3, come on!